അല്ല നിങ്ങളിത് എവിടെയായിരുന്നു? ഫോൺ എത്ര പ്രാവശ്യമായി ഫോൺ വിളിച്ചത്? ഫോൺ വിളിച്ചിട്ടാണ്, ഫോൺ എടുക്കൊന്നുമില്ല. നീ ഒരു അക്ഷരം വേണ്ട എടുത്ത എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവളുടെ ഒരു ചോദ്യം. അതെ ചേട്ടാ, ഈ തോരണങ്ങൾ കുറച്ചുകൂടെ വേണം. ആ അത് തീരാനായി. അല്ലേട്ടാ, ഇത്രയും സമയമായല്ലോ, അപ്പോൾ ഉള്ളതൊക്കെ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ? പിന്നെ തോരണങ്ങൾ കുറവായിട്ട് ഇനി മണ്ഡപം ഭംഗിയായില്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്. കുറച്ചുകൂടെ വേണം ചേട്ടാ, ഇല്ലാതെ പറ്റിയല്ല. ഡീ അളിയനോടൊന്ന് പറഞ്ഞാലോ ഇത് പോയി വാങ്ങിക്കൊണ്ട് വരാൻ. പിന്നെ കല്യാണമുള്ള ചെറുക്കനെയാണ് ഇനി പൂവാകാനായിട്ട് വന്നു വിടുന്നത്. അവനിപ്പോ നല്ല ഉറക്കാരുണ്ടാവും, നാളെ അവന് നേരത്തെ എണീക്കേണ്ടതല്ലേ. ആ ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, എന്റെ സ്കൂട്ടി എടുത്താ കവലയുടെ അവിടെ ഒരു കടയുണ്ട്, രാത്രി മുഴുവൻ തുറന്നിരിക്കുന്നത്. അവിടെ ഒന്ന് പോയി ഒന്ന് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അത് മതി ചേട്ടാ, സ്കൂട്ടി എടുത്തോണ്ട് വേഗം പോയി വാങ്ങിക്കൊണ്ട് വന്നാ പോരെ. അതന്നെ ശരിയാവും, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ. പിന്നെ ഒരക്ഷണി പോകരുത്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. നിങ്ങൾ സ്കൂട്ടി തലേച്ചോന്നോ തള്ളിയോ എങ്ങനെ ആയാലും വേണ്ടില്ല, ആ സ്കൂട്ടി കൊണ്ട് പോയിക്കോളണം. നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന് നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ അറിയിക്കാൻ നിൽക്കണ്ട. ഡ്രൈവിംഗ് പഠിക്കാൻ പറഞ്ഞ പറയാം, കേൾക്കൂ ഇല്ല. അതൊക്കെ ശരി, അതിന് എന്നിട്ട് എന്തായി? എനിക്ക് ആ സാധനം ഉണ്ടോ പിന്നെ ഓടിക്കാൻ അറിയുന്നത്? ഞാനത് തള്ളിക്കൊണ്ട് പോയി നിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ ഒരു അഭിമാനം അങ്ങനെ തള്ളിക്കൊണ്ട് പോകുമ്പോൾ ബൈക്ക് മോഷ്ടാക്കൾ അന്വേഷിച്ച് രണ്ട് പോലീസുകാർ അന്വേഷിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ നോക്കുമ്പോൾ ഞാൻ സ്കൂട്ടിയും തള്ളിക്കൊണ്ട് പോകുന്നു. അപ്പോൾ അവർ ചോദിച്ചത് എന്നെ തള്ളിക്കൊണ്ട് പോകുന്നത്, ഞാൻ പറഞ്ഞു പെട്രോൾ ഇല്ലെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്തായി എൻ്റെ നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ എന്തായി, നമ്പർ എനിക്കും എല്ലാം എടുത്തോണ്ടോ? ഞാൻ തപ്പി കളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഞാനൊരു കള്ളനാന്ന് വിചാരിച്ചു അവർ വിളിച്ചോണ്ട് പോയി. രാവിലെ എസ് ഐ വന്നു കഴിഞ്ഞിട്ട് എസ് ഐയോട് ഞാൻ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം പന്ത്രണ്ട് വിൽക്കാരനെ വിളിച്ച് അയാൾ വന്ന് പിന്നെ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എന്നെ വിട്ടത്. അവളുടെ ഒരു അഭിമാനം.